മലയാളം എക്സ്പ്രസ്സിലേക്ക് സ്വാഗതം. ആൾ ദൈവം സന്തോഷ് മാധവനിൽ നിന്നും പിടിച്ചെടുത്ത പാടത്ത് നെൽകൃഷി ചെയ്യാൻ കേരള സർക്കാർ അനുമതി നൽകി. വളരെ ധീരമായ ഒരു നടപടിയാണ് കേരള സർക്കാർ ചെയ്തത്. കൊച്ചി പുത്തൻവേലിക്കരയിലെ 95 ഏക്കറിലാണ് വിത്തിറക്കാൻ അനുമതി നൽകിയത്. വർഷങ്ങളായി തരിശുഭൂമിയായി കിടന്നിരുന്ന പാടത്ത് സുവിഷ കേരളം പദ്ധതിയുടെ ഭാഗമായാണ് നെല്ല് വിതയ്ക്കാൻ നടപടിയായത്. ആൾ ദൈവം സന്തോഷ് മാധവനെതിരായ കേസ് നടക്കുന്നതിനിടെയാണ് സർക്കാർ സ്ഥലം പിടിച്ചെടുത്ത് കൃഷി ഇറക്കുന്നത്. ബംഗളൂരിലെ BM ജയശങ്കർ ആദർശ് പ്രൈം പ്രോജക്റ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ പേരിലാണ് ഈ ഭൂമി. ഒരു കാലത്ത് പഞ്ചായത്തിൻ്റെ നെല്ലറയായിരുന്നു ഈ പാടശേഖരം. ഇതിൽ തരിശായി കിടക്കുന്ന സ്ഥലത്ത് കൃഷി ചെയ്യാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്തും പാടശേഖര സമിതികളും പലതവണ സർക്കാരിനെ സമീപിച്ചിരുന്നു. കൃഷിക്ക് അനുയോജ്യമാണെന്ന തഹസീൽദാരും റവന്യൂ വകുപ്പും റിപ്പോർട്ട് ചെയ്തതോടെയാണ് സർക്കാർ ഇതിനായി അനുമതി നൽകിയത്. ഒരു വർഷത്തേക്ക് മാത്രമാണ് ഇപ്പോൾ അനുവാദം നൽകിയിരിക്കുന്നത്. മറ്റാവശ്യങ്ങൾക്കായി ഈ ഭൂമി ഉപയോഗിക്കരുതെന്നും ഉത്തരവിൽ വ്യക്തമായി പറയുന്നു. സ്വയം പ്രഖ്യാപിത ആൾദൈവമായിരുന്നു സ്വാമി അമൃത ചൈതന്യ എന്നറിയപ്പെടുന്ന സന്തോഷ് മാധവൻ. നിരവധി വഞ്ചനാ കേസുകളിലും ബലാത്സംഗ കേസുകളിലും പ്രതി ചേർക്കപ്പെട്ട സ്വാമി പ്രായപൂർത്തിയാകാത്ത 2 പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുകയും അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുകയും ചെയ്ത കുറ്റത്തിന് കോടതി 16 വർഷത്തെ തടവിന് ശിക്ഷിച്ചിരുന്നു. ഒരു പ്രവാസി മലയാളി യുവതിയുടെ പക്കൽ നിന്നും 45 ലക്ഷം രൂപ തട്ടിച്ച എന്നൊരു കേസും അഭിനവ സ്വാമിക്കെതിരെ ചാർജ് ചെയ്യപ്പെട്ടിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ശാന്തിതീരം എന്ന പേരിൽ ആശ്രമം നടത്തുകയായിരുന്നു ഈ ആൾദൈവം. ഹോട്ടൽ ബിസിനസ്സിൽ പങ്കാളിയാക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ് പ്രവാസി മലയാളിയായ യുവതിയിൽ നിന്നും 45 ലക്ഷം തട്ടിയെടുത്തത്. ഈ യുവതി ഇന്റർപോളിന് വരെ പരാതി നൽകിയിരുന്നു. ജ്യോത്സ്യന്റെ വേഷത്തിൽ ദുബായിൽ കഴിയവെയാണ് യുവതിയുമായി കണ്ടുമുട്ടുന്നത്. പാവപ്പെട്ടവർക്ക് സഹായം നൽകുന്ന സംരംഭമാണെന്ന് പറഞ്ഞാണ് തന്നെ കുടുക്കിയതെന്നാണ് ഈ യുവതി പിന്നീട് പറഞ്ഞത്. പണം കൈപ്പറ്റിയ ശേഷം സന്തോഷ് മാധവൻ കേരളത്തിലേക്ക് കടന്നു. രേഖകൾ പിന്നീട് നൽകാമെന്നായിരുന്നു വാഗ്ദാനം. തട്ടിപ്പ് മനസ്സിലാക്കി ഈ യുവതി ഇന്റർപോളിനെ സമീപിക്കുകയായിരുന്നു. പ്രായമാകാത്ത പെൺകുട്ടികളെ പ്രലോഭിപ്പിച്ച് നഗ്നപൂജയ്ക്കിരുത്തി വിഭൂതിയായി മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ച് ബ്ലൂ ഫിലിം പിടിച്ച് രസിച്ച കാമദേവൻ മാത്രമായി മാറി ഈ അഭിനവ ആൾദൈവം. നഗ്നപൂജയ്ക്കായി സന്തോഷ് മാധവൻ്റെ മുന്നിൽ ചമ്മറം പടിഞ്ഞിരുന്ന അനേകം കൊച്ചമ്മമാരും പെൺകുട്ടികളുമായിരുന്നു സന്തോഷ് മാധവൻ ഒളിക്യാമറയിലൂടെ പകർത്തിയ അവരുടെ നഗ്നചിത്രങ്ങളും വീഡിയോകളും പ്രചരിപ്പിച്ചു. വെറുമൊരു ചെറുകിട സ്ഥലം വിൽപ്പനക്കാരനായ, അതായത് നാട്ടിൻ പ്രദേശത്ത് പറയുന്ന ബ്രോക്കറായ സന്തോഷ് മാധവൻ്റെ അക്കൗണ്ടിൽ 80 ലക്ഷം രൂപ വന്നു. എങ്ങനെ എവിടെ നിന്ന് വന്നുവെന്ന് ആദ്യം ആരും അന്വേഷിച്ചില്ല. പിടിക്കപ്പെടുന്നതിന് 6 മാസം മുമ്പ് ഹവാല ഇടപാടിൽ പങ്കുണ്ടെന്ന് വ്യക്തമായിട്ടും സന്തോഷ് മാധവൻ്റെ നീക്കങ്ങൾ ഇൻ്റലിജൻസ് വിഭാഗം അന്വേഷിച്ചില്ല. അങ്ങനെ ഭരണതലത്തിലും പോലീസിലും സ്വാധീനമുണ്ടായിരുന്ന ഈ ആൾദൈവം ഒടുവിൽ പിടിയിലായി. ആഗ്രഹങ്ങളും അത്യാഗ്രഹങ്ങളും ആകാശം പോലെ വളരുന്ന ജനവിഭാഗത്തിനിടയിൽ ഏറ്റവും ചെലവുള്ള ഒന്നാണ് വിശ്വാസ കച്ചവടം. ഇന്ത്യ ഒരു മതേതര രാജ്യമാണെങ്കിലും വിശ്വാസത്തോളം വലിയ കച്ചവടമൊന്നും ഇവിടെ നടക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. ആൾദൈവങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണാണ് ഇന്ത്യ. ഏതായാലും ഈ ആൾദൈവത്തിൻ്റെ സ്ഥലം കണ്ടുകെട്ടി കൃഷി ഇറക്കാൻ ധീരമായ ഉത്തരവിറക്കിയ കേരള സർക്കാരിന് കൊടുക്കാം കയ്യടി.